നമ്മുടെ ഉത്തരേന്ത്യയിലേക്ക് കടക്കുന്ന സമയത്ത് അവർക്ക് കുറേ ദിവസമായി അത്ര നല്ല ദിവസമല്ല. ദുരിതക്കയത്തിലൂടെയാണ് ഉത്തരേന്ത്യ കടന്നു പോകുന്നത്. പേമാരി ഉണ്ടാക്കിയ ദുരിതം അത് ഇതുവരെ ഒഴിയാതെ അതിൽ വലഞ്ഞ് ആകെ വിറങ്ങലിച്ചിരിക്കുകയാണ് ഉത്തരേന്ത്യ. ഹിമാചൽ പ്രദേശിൽ മഴയുണ്ടാക്കിയത് വലിയ ദുരിതമാണ്. 1300 റോഡുകളും 40 പാലങ്ങളും നിരവധി വീടുകളും തകർത്തെറിഞ്ഞിട്ടുണ്ട്. 4000 കോടിയോളം രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. അർജുൻ പീതാംബരൻ ഉണ്ട് വിവരങ്ങളുമായി. അർജുൻ, ഇപ്പം എന്താണ് ഉത്തരേന്ത്യയിലെ അവസ്ഥ? ഈ ആർത്തലച്ച് പെയ്യുന്ന മഴയ്ക്ക് കുറവുണ്ടോ? ഈ പ്രളയക്കെടുതിയുടെ ദുരന്തങ്ങൾ ഓരോന്നായി പുറത്തു വരുന്ന സമയത്ത് അത് എങ്ങനെയാണ്? നദികളിലേക്ക് ജലനിരപ്പ് ഇപ്പോഴും അപകടകരമായ രീതിയിലാണോ? അഞ്ജിത, ഹിമാചൽ മഴയ്ക്ക് കാര്യമായിട്ടുള്ള കുറവ് തന്നെയാണ് ഉള്ളത്. കഴിഞ്ഞ 15 അല്ലെങ്കിൽ 16 മണിക്കൂറായി തന്നെ അവിടെ മഴയില്ല. അത് വലിയ രീതിയിലൊരു ആശ്വാസം നൽകുന്നുണ്ട്. പക്ഷേ അപ്പോഴും ബിയാസ് നദി ഉൾപ്പെടെയുള്ള പരമ്പരാഗത ജലസ്രോതസ്സുകൾ അവരുടെ എല്ലാം പ്രഹരശേഷി ഇപ്പോഴും വളരെ വലുതാണ്. കാരണം കുതിച്ചൊലിക്കുന്നൊരു വെള്ളമാണ് ഈ നദി, ബിയാസ് നദി ഉൾപ്പെടെയുള്ളത്. കരകവിഞ്ഞൊഴുകുകയാണ്. അതുകൊണ്ട് തന്നെ ഈ തീരപ്രദേശത്തെ വീടുകളെല്ലാം ഇതിനോടകം നദീജലം എടുത്തിട്ടുണ്ട്. അവിടെ നിന്നും ആളുകളെ മാറ്റി പാർപ്പിച്ചതാണ് സത്യം പറഞ്ഞാൽ വലിയൊരു ദുരന്തത്തിൽ നിന്നും ഒഴിവാക്കിയത്. പക്ഷേ ഇപ്പോഴും ആ ഒരു ദുരിതം ഹിമാചലിൽ അടങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം. ഈ മഴ മാറി നിന്നത് ആളുകളെ, കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ കൂടുതൽ പേരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാനായിട്ട് അധികൃതരെ സഹായിച്ചിട്ടുണ്ട്. കാരണം രക്ഷാപ്രവർത്തനം കുറച്ചുകൂടി വേഗത്തിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇന്നലെ എയർലിഫ്റ്റിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ 100-ലധികം ആളുകളെ ഇതിനോടകം സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ ഗതാഗതം അത് പൂർണ്ണമായിട്ടും തകർന്നതാണ്. ആളുകളെ മറ്റ് സ്ഥലങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നത്. അതായത് ഹിമാചൽ പ്രദേശിൽ കുടുങ്ങിക്കിടക്കുന്നവർ, അവിടെ വൈദ്യുതി ഇല്ല, സെൽഫോൺ സിഗ്നൽ ഇല്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മറ്റുള്ളവരുമായിട്ട് ബന്ധപ്പെടാനും ഒന്നും തന്നെ സാധിക്കുന്നില്ല. ഈ ഗതാഗതം പൂർണ്ണമായിട്ടും തകർന്നതാണ്. അവരെ മറ്റ് ഈ സംസ്ഥാനങ്ങളിലേക്ക് ഉൾപ്പെടെ കൊണ്ടുവരുന്നതിൽ ചെറിയൊരു വെല്ലുവിളിയായിട്ടുണ്ടായിരുന്നത്. അതെല്ലാം ഇന്നലെ വൈകിട്ടോടുകൂടി ആ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഭാഗികമായിട്ട് ഈ ഒരു ഗതാഗതം പുനഃസ്ഥാപിക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ള കാര്യം തന്നെയാണ് സുഖ്വീന്ദർ സുഖു, ഹിമാചൽ മുഖ്യമന്ത്രിയും പറയുന്നത്. അതായത് ഈ മണാലിയിൽ നിന്നും വരുന്ന പാത അത് ഭാഗികമായിട്ടും ഇപ്പോൾ പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് രാവിലെ തൊട്ട് ഈ മണാലി ഉൾപ്പെടെ മണ്ഡി, കുളു ഉൾപ്പെടെയുള്ള ഈ ദുരിതബാധിത മേഖലയിൽ നിന്നും ആളുകളെ കൂടുതൽ ഈ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. അതിൽ തന്നെ ഈ മണാലിയിലും മണ്ഡിയിലുമായി തന്നെ ഏകദേശം 51 മലയാളികൾ ഉൾപ്പെടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇവരെല്ലാം സുരക്ഷിതരാണ് എന്നുള്ള കാര്യം കൂടിയുണ്ട്. അത് ആശ്വാസം നൽകുന്നതാണ്. പക്ഷേ അപ്പോഴും അവരെ ഇനി മറ്റ് കേരളത്തിലേക്ക് കൂടി കൊണ്ടുവരണം. ഡൽഹി വഴിയായിരിക്കും അത് അവരെ കൊണ്ടുപോവുക. അങ്ങനെയാണെങ്കിൽ അവരെ ഡൽഹിയിലേക്ക് എത്തിക്കുന്ന നടപടിയായിരിക്കും ആദ്യം ഉണ്ടാവുക. അതിന് ഇന്ന് രാവിലെ തന്നെ ഒരു തുടക്കമുണ്ടാകുമെന്നാണ് കരുതുന്നത്. മറ്റ് സംസ്ഥാനങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ഉത്തരാഖണ്ഡിലും പഞ്ചാബിലുമാണ് മഴ മുന്നറിയിപ്പുള്ളത്. ഓറഞ്ച് അലേർട്ട് ഉണ്ട്. സ്കൂളുകൾക്കെല്ലാം തന്നെ അവധിയാണ്. അതുകൊണ്ട് അവിടെ കനത്ത ജാഗ്രത ഇപ്പോഴും ഉണ്ട്. പ്രത്യേകിച്ചും ഈ യമുന നദി കരകവിഞ്ഞത് ഡൽഹിയെ മാത്രമല്ല ഹരിയാനയും പഞ്ചാബിനെയും ഒരുപോലെ ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഹരിയാനയിലെ കർണാൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ എല്ലാം തന്നെ, ഈ പഞ്ചാബിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ലുധിയാനയും മൊഹാലിയും എല്ലാം ഇപ്പോൾ സിറ്റികളടക്കം വെള്ളത്തിലാണ്. വലിയ വെള്ളക്കെട്ട് ഈ രണ്ട് പ്രദേശത്തും, ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും വിവിധ ജില്ലകളിൽ ഇപ്പോഴുണ്ട്. അവിടെ നിന്നെല്ലാം ഒരുപാട് ആളുകളെ മാറ്റി പാർപ്പിക്കാനും കൂടി സാധിച്ചിട്ടുണ്ട്. ഈ യമുന നദിയുടെ വെള്ളം ഇനി ഇറങ്ങണം. പ്രത്യേകിച്ചും ഈ അണക്കെട്ട് ഉൾപ്പെടെ തുറന്നുവിട്ടതാണ് ക്രമാതീതമായിട്ട് ഈ ജലനിരപ്പ് അത് ഉയരാൻ വേണ്ടി കാരണമായത്. പക്ഷേ ഈ ജൂൺ 15 വരെ ഈ ഹിമാചൽ ഒഴികെ മറ്റ് ഈ ഡൽഹി ആയാലും പഞ്ചാബ് ആയാലും അതുപോലെ ഉത്തരാഖണ്ഡും ഹരിയാനയിലും ഉൾപ്പെടെ കനത്ത മഴ പെയ്യുമെന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി ഉണ്ട്. പക്ഷേ ഇപ്പോൾ ചെറുതായിട്ട് ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ മഴ മാറി നിൽക്കുന്നുണ്ട്. അതൊരു ആശ്വാസമാണ്. അങ്ങനെയാണെങ്കിൽ വേണ്ട നടപടികൾ ചെയ്യാനായിട്ട് കഴിയും. കൂടുതൽ ഡൽഹിയിൽ ഇപ്പോൾ സേഫാണ്. ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല. മഴയൊക്കെ മാറി നിൽക്കുകയാണ്. അതുകൊണ്ട് മറ്റ് പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇവിടെ കാര്യമായിട്ടില്ല. ശരി അർജുൻ, അങ്ങനെ അർജുൻ ഡൽഹിയിൽ സേഫാണ് എന്ന് പറഞ്ഞതുപോലെ എല്ലായിടങ്ങളിൽ നിന്നും സേഫാണ്, എല്ലാവരും സുരക്ഷിതരാണ് എന്ന് കേൾക്കട്ടെ. എന്തായാലും വല്ലാത്ത കെടുതിയിലൂടെയാണ് ഉത്തരേന്ത്യ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതോടുകൂടി എല്ലാം ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. പെട്ടെന്ന് തന്നെ ആ ദുരിതക്കയത്തിൽ നിന്ന് അത്ര പെട്ടെന്ന് കരകയറുക എന്നുള്ളത് സാധ്യമല്ല. അത്രയേറെ കണ്ടോ, ഓരോ ദൃശ്യങ്ങൾ കാണുന്ന സമയത്ത് നമുക്കതിൻ്റെ ആഘാതം എത്രമാത്രം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ശരി അർജുൻ.